ഹലോ ഗായ്സ്, എല്ലാവർക്കും കിങ്ഡം ഓഫ് ന്യൂ ഗെയിമർ യൂട്യൂബ് ചാനലിൻ്റെ പുതിയ വീഡിയോ സ്വാഗതം. അപ്പോൾ നമ്മളെ ഗീവ് വിന്നറിനെ പ്രഖ്യാപിക്കുന്ന വീഡിയോ ആണിത്. അപ്പോൾ നമ്മുടെ ഗീവ് വിന്നറിന് നമ്മൾ മെസ്സേജ് അയച്ചു. ഇപ്പോൾ 9 മണിക്ക് ഓൺലൈനിൽ വരാമെന്ന് പറഞ്ഞു. നമ്മൾ ഗെയിമിൽ കയറുകയാണ്. അപ്പോൾ നമ്മൾ ഗെയിമിൽ കയറി BGM ഡിങ്കൻ എന്ന പേരാണ് നമ്മൾ കൊടുക്കാൻ പോകുന്നത്. ഓക്കെ, ഇൻവൈറ്റ് ചെയ്യുന്നുണ്ട്, പക്ഷേ ടീം പ്രൈവറ്റ് ആണ്. അപ്പോൾ നമ്മൾ മെസ്സേജൊക്കെ അയച്ചപ്പോൾ പറഞ്ഞു ഇപ്പോൾ ഓൺലൈൻ തരണ്ട, അപ്പോൾ ഇങ്ങനെ തരാമെന്ന്. അപ്പോൾ നമ്മൾ ഗിഫ്റ്റ് ഇപ്പോൾ ആണ്. ശേഷം ബണ്ടിൽസ് ഓക്കെ, ആദ്യം തന്നെ സാബർ ബോസിൻ്റെ ബണ്ടിൽ. ഇത് ഗീവ് ടു ഗിൽഡ് BGM ഡിങ്കൻ. ഓക്കെ, BGM ഡിങ്കന് ഈ ബണ്ടിൽ ഷെയർ ചെയ്യണം. ഓക്കെ, ഷെയർ. നമ്മൾ രണ്ടാമത്തെ ഗിഫ്റ്റ് ഫാഷനിൽ പോയിട്ട് ജാസ് കണ്ണാടിയാണ് നമ്മൾ ഷെയർ ചെയ്യാൻ പോകുന്നത്. ഇവിടെ മറ്റെടുത്ത ഓക്കെ, കണ്ണാടി സെക്ഷനിൽ പോയി ജാസ്റ്റ്. ഓക്കെ, അപ്പോൾ ഇത് നമ്മൾ BGM ഡിങ്കൻ ഡിസ്കൗണ്ട് കൂപ്പൺ. ഓക്കെ, എൻ്റെ മോനെ ഡിസ്കൗണ്ട് കൂപ്പൺ വർക്കാവുന്നില്ല. വിഷയമില്ല, നമ്മൾ ഇത് രണ്ടും കൊടുക്കുകയാണ്. തോന്നുന്നു സെൻഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇതുപോലെ ഗീവ് വേണ്ടി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ക്ലിക്ക് ദ ബെൽ ഐക്കൺ.